Hi friends, welcome back to Recipe Point. In this video, I am going to show you a recipe for Addipoli snack. This snack is super healthy and super tasty. So, let's see how to do it. If you are subscribed to my channel, subscribe to my channel. Click the bell button and click the all options. If you are interested in this video, please give me a notification. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന റെസിപ്പി നല്ല ഹെൽത്തി ആണ് ഞാൻ പറഞ്ഞല്ലോ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അമൃതം പൊടി കൊണ്ടുള്ള ഒരു സ്നാക്ക് ആണ് ട്ടോ അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അതിനായിട്ട് ഞാൻ ഇപ്പോ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് അതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ അമൃതം പൊടി ആഡ് ചെയ്തു കൊടുക്കുന്നുണ്ട് ട്ടോ അപ്പോൾ കറക്റ്റ് ഒരു കപ്പ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത് ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം എന്തിനാണെന്ന് വെച്ചാൽ അതിൽ ചെറിയ ചെറിയ കട്ടകൾ ആയിട്ടുണ്ടായിരിക്കും അതൊന്ന് പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ വിസ്ക് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ചിട്ടും ഇടാം കട്ടകൾ ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ ഇനി ഞാൻ അതിലേക്ക് ഒരു സവാള ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് മീഡിയം സൈസുള്ള സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞിട്ടുള്ളതാണ് പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഒരു ടീസ്പൂൺ വട്ടത്തിൽ അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം ഇനി ഞാൻ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഇതുപോലെ ഉടച്ചെടുത്തിട്ടുള്ളതാണ് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം ഒക്കെ യൂസ് ചെയ്താൽ മതി ഞാൻ കുറച്ച് ചെറുതായതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത് അപ്പോൾ നന്നായിട്ടൊന്ന് പുഴുങ്ങി ഉപ്പിട്ട് പുഴുങ്ങിയതാണ് എന്നിട്ട് ഞാൻ ഇതുപോലെ ഉടച്ചെടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കൂടെ തന്നെ കറിവേപ്പില ഒരു രണ്ടല്ലി കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണം ഒരു അര ടീസ്പൂൺ അളവിൽ മതിയായിരിക്കും കേട്ടോ പിന്നെ എരിവ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം ഇതൊരു പാകത്തിന് എരിവുള്ളതാണ് കേട്ടോ പിന്നെ നമുക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പാണ് അപ്പോൾ നേരത്തെ ഞാൻ ഉരുളക്കിഴങ്ങിൽ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് ഞാൻ ഒരു അര ടീസ്പൂണ് ഇപ്പോൾ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ അപ്പോൾ ഉപ്പൊക്കെ നിങ്ങൾ പാകത്തിന് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ അപ്പോൾ സ്പൂൺ വെച്ച് മിക്സ് ചെയ്താൽ ശരിയാവില്ല അതുകൊണ്ട് നമുക്ക് കൈ വെച്ച് തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം അപ്പോൾ ഇതിലൊട്ടും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ ഈ ഒരു ഉരുളക്കിഴങ്ങിൽ തന്നെ അതിനുള്ള വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കും അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഞാൻ നല്ല സ്മൂത്താക്കിയിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് അപ്പോൾ ഈ ഒരു സ്നാക്ക് നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഞാൻ വിചാരിച്ചതിനേക്കാൾ ടേസ്റ്റി ആയിരുന്നു കാരണം അമൃതം പൊടി വെച്ചിട്ടായതുകൊണ്ട് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു നല്ലൊരു ടേസ്റ്റിലൊക്കെ വരുമോ എന്നുള്ളത് കാരണം സ്പൈസി ആയിട്ടുള്ള സ്നാക്ക് ആകുമ്പോൾ മധുരം എല്ലാം കൂടെ വരുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് ഡൗട്ടായിരുന്നു പക്ഷേ അടിപൊളിയാണ് നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് അപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ല സെറ്റായിട്ടുണ്ട് ഇനി നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം ഞാനിപ്പോൾ ഇതുപോലെ കുറച്ച് എടുത്തിട്ടുണ്ട് ഇനി ഇതുപോലെ കയ്യിൽ വെച്ച് ഒരു സ്ക്വയർ ഷേപ്പിലാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് ഞാനിപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിലൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് ഇതുപോലെ കൈ വെച്ചിട്ട് ഷേപ്പ് ചെയ്താൽ മതിയായിരിക്കും ഇതുപോലെ തന്നെ ഞാൻ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് അപ്പോൾ കുട്ടികളൊക്കെ അമൃതം പൊടി കൊണ്ടുള്ളത് കഴിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ എന്തായാലും കഴിക്കും നമുക്ക് ഈവനിങ് സ്നാക്ക് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാനുള്ള സ്നാക്ക് ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള എന്നാൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി വിഭവം തന്നെയാണ് മസ്റ്റായിട്ട് നിങ്ങൾ ഒരു തവണ ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ അമൃതം പൊടി ഉള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക വെറുതെ വേസ്റ്റാക്കി കളയാതെ ഒന്ന് ട്രൈ ഒരു തവണ ഉണ്ടാക്കി നോക്കുക എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് പറയുക കേട്ടോ അപ്പോൾ ഞാനിതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് എന്നിട്ടതിലേക്ക് ഞാൻ പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യമൊന്നുമില്ല ഇതുപോലെ കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പീസൊക്കെ വെച്ച് കൊടുക്കാം അപ്പോൾ ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ ഹൈ ഫ്ലെയിമിലിടണ്ട പെട്ടെന്ന് കരിഞ്ഞു പോവും ഉള്ളി വേവാണ്ടായിരിക്കും കിട്ടുക അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് അടിഭാഗമൊക്കെ നന്നായിട്ട് മുരിഞ്ഞൊക്കെ കിട്ടും ഈ ഒരു ടൈം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ മെല്ലെ തന്നെ രണ്ട് സ്പൂണൊക്കെ വെച്ചിട്ടൊന്ന് തിരിച്ചിടാൻ ശ്രമിക്കുക കേട്ടോ അതുപോലെ തന്നെ ഇത് നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റാണ് നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ആഡ് ചെയ്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റും പുറംഭാഗം കുറച്ചൊരു ക്രിസ്പിയൊക്കെ ആയിട്ടുള്ളതാണ്
അതുപോലെ ഇതിലെ എല്ലാ ഇൻഗ്രീഡിയൻറ്റും നിങ്ങൾ ചേർക്കാൻ നോക്കുക. കാരണം ഓരോ ഇൻഗ്രീഡിയൻറ്റിനും ഇതിന് അത്രത്തോളം ടേസ്റ്റ് ഇതിലേക്ക് നൽകുന്നുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, ആ കൊറിയാണ്ടർ ലീവ്സ് ഒക്കെ അടിപൊളി ഫ്ലേവർ നൽകുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ രണ്ട് ഭാഗം എന്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഞാൻ കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്കിത് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഈവനിങ് സ്നാക്ക്, നമ്മുടെ അമൃതം പൊടിയുടെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഉള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫാമിലിയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.